ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു പി സി ബിൽഡ് തന്നെയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്ന 10th ജെൻ പ്രോസസ്സറൊക്കെയാണ് ഇന്റലിൻ്റെ. ഞാനിപ്പോൾ ഇന്റലിനെ ബേസ് ചെയ്തിട്ടൊരു പി സി ബിൽഡാണ് ഉദ്ദേശിച്ചത്. ഞാനിപ്പോൾ പ്രോസസ്സർ യൂസ് ചെയ്യണത് ഇന്റലിൻ്റെ 9th ജെൻ പ്രോസസ്സറാണ് ഞാൻ യൂസ് ചെയ്യണത്. ഒരു ബഡ്ജറ്റ് പി സി ആണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ പ്രോസസ്സറായിട്ട് ഞാൻ യൂസ് ചെയ്യണത് i3യുടെ ഇന്റൽ പ്രോസസ്സറാണ് യൂസ് ചെയ്യണത്. i3യുടെ പ്രോസസ്സറാണ് ഞാൻ യൂസ് ചെയ്യണത് i3-9100F എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് ഞാൻ യൂസ് ചെയ്യണത് ഈ ഒരു പി സി ബിൽഡിന്. അപ്പോൾ ഈ ഒരു പ്രോസസ്സറിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് 4 കോറും കിട്ടും, അതുപോലെ തന്നെ 4 ത്രെഡ്സും കിട്ടും. ഇതിന് 8th ജെൻ പ്രോസസ്സറും ഉണ്ട്, അതിനും ഇതേ സെയിം സ്പെസിഫിക്കേഷൻ തന്നെയാണ്. പക്ഷേ ഈ പ്രോസസ്സറിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രോസസ്സറിനേലും ഈ പ്രോസസ്സറിൻ്റെ ജിഹാഡ്സ് കൂടുതലാണ്. അതായത് ഇതിൻ്റെ സ്പീഡ് ഫ്രീക്വൻസി എല്ലാം കൂടുതലാണ്. ഒറ്റ കുഴപ്പം എന്ന് പറയുന്നത് ഈ ഒരു പ്രോസസ്സറിന് നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ഗ്രാഫിക്സ് കാർഡ് വേണം. അതായത് ഇൻറ്റേർണലായിട്ട് ഇതിനൊരു ഗ്രാഫിക്സ് ഇല്ല. അപ്പോൾ നമ്മൾ എക്സ്റ്റേണലായിട്ടൊരു ഗ്രാഫിക്സ് നമ്മൾ ഇതിൽ വെച്ച് കൊടുത്താൽ മാത്രമേ നമുക്ക് ഡിസ്പ്ലേസ് എല്ലാം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഗെയിമിംഗ് ഒരു ബഡ്ജറ്റ് പി സി ബിൽഡേഴ്സിനൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരു പ്രോസസ്സറാണ് ഞാൻ നിങ്ങളോട് ഞാൻ പറയുന്നത്. ഈ പ്രോസസ്സറിൻ്റെ വില എന്ന് പറയുന്നത് 6800 റുപ്പീസാണ്. അതിപ്പോൾ പുറത്ത് ഇതിൻ്റെ വില വ്യത്യാസമൊക്കെ വരും. അപ്പോൾ ഈ ഒരു പ്രോസസ്സറാണ് ഞാൻ നിങ്ങളോട് ഞാൻ പറയുന്നത്. പിന്നെ വേണ്ടത് ഒരു മദർ ബോർഡാണ്. അത് GB ഒരു മദർ ബോർഡാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഇപ്പോൾ അസ്യൂസ് MSI അങ്ങനെ മദർ ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കതിൽ ഇത്തിരി ഫേവറബിളായി തോന്നിയത് GB ആണ്. കാരണം ഞാൻ GB ഒരു മദർ ബോർഡാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യണത് എൻ്റെ കമ്പ്യൂട്ടറിൽ. സജസ്റ്റ് ചെയ്യണത് ഈ ഒരു മദർ ബോർഡാണ്. GB H310MS2H എന്ന് പറഞ്ഞൊരു മദർ ബോർഡാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ഒരു മദർ ബോർഡ് നമ്മുടെ 9th ജെൻ പ്രോസസ്സറൊക്കെ സപ്പോർട്ടാവും. അപ്പോൾ ഈ ഒരു പ്രോസസ്സറിൻ്റെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഇതിൽ 2 3.0 USB ഹബ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 2.0 USB ഹബ് വരുന്നുണ്ട്. പിന്നെ ഒരു HDMI ഔട്ട്പുട്ടും വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് HDMI ഔട്ട്പുട്ട് വെക്കണത് വെറുതെയാണ്. കാരണം നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന പ്രോസസ്സറിൽ ഗ്രാഫിക്സ് കാർഡില്ല. അപ്പോൾ ഇതിൽ HDMI കുത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് ഡിസ്പ്ലേ ഒന്നും കിട്ടില്ല. നമുക്ക് അതിനൊരു ഗ്രാഫിക്സ് കാർഡ് വേണം. അപ്പോൾ ഞാൻ മദർ ബോർഡിന് സജസ്റ്റ് ചെയ്യേണ്ടത് GB H310MS2H എന്ന് പറഞ്ഞൊരു മദർ ബോർഡാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യണത്. അപ്പോൾ അതും ഈ ഒരു മദർ ബോർഡും ഇൻ്റലിൻ്റെ ആ ഒരു പ്രോസസ്സറും നല്ലൊരു കോമ്പിനേഷൻ തന്നെയായിരിക്കും. പിന്നെ നമുക്ക് റാം ആണെങ്കിൽ ഞാനിപ്പോൾ ഞാൻ റാമിനെ സജസ്റ്റ് ചെയ്യണത് ഡാറ്റയുടെ ഒരു 8GB റാമാണ്. ഇത് DDR4 റാമാണ് ഞാൻ സജസ്റ്റ് ചെയ്യണത്. ഇതിന് 2400 MHz സ്പീഡാണ്, ക്ലോക്ക് സ്പീഡാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 3300 രൂപയാണ്. അത് നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഇതിനിപ്പോൾ ഓഫറൊക്കെ വരുമ്പോൾ ഇതിനേലും കുറയും സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പ്രൈസ് കുറഞ്ഞവർ വെയിറ്റ് ചെയ്യുക. ഈ ഒരു സമയത്ത് കുറവില്ലെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ റാമിന് സജസ്റ്റ് ചെയ്യുന്നത് ഇതാണ്. ഞാനിത് വലിയ ഗെയിമേഴ്സിനായിട്ട് സജസ്റ്റ് ചെയ്തല്ല, ഒരു മിഡിൽ ലെവലുള്ളവർക്കൊക്കെ സജസ്റ്റ് ചെയ്യണത്. ഇപ്പോൾ ഗെയിമേഴ്സിനൊക്കെ ആണെങ്കിൽ കൊസേറിയ അങ്ങനെ കുറേ ബ്രാൻഡഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഡാറ്റയാണ് സജസ്റ്റ് ചെയ്യണത് ഈ ഒരു ബിൽഡിൽ. അപ്പോൾ ഞാൻ വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ ഒരു SSD ആണ് എനിക്ക് സജസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഇതിന് 240GB വരുന്നുണ്ട്. പക്ഷേ എന്നാലും ഇത്തിരി കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ 240GB തന്നെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. ജസ്റ്റ് 235 അങ്ങനെ സംതിങ് എന്തോ കിട്ടുള്ളൂ നമുക്ക്. ഞാൻ SSD നിങ്ങളോട് പറയാൻ കാരണം ഈ നമ്മുടെ വിൻഡോസ് ഇൻസ്റ്റാളേഷന് മാത്രമായിട്ടാണ് ഞാൻ പറയണത്. അല്ലാണ്ട് വേറെ ഒരു പർപ്പസിന് ഞാൻ പറയണമെന്നില്ല. പിന്നെ ഞാൻ ഒരു 1 TB ഹാർഡ് ഡിസ്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഒരു 1 TB ഒരു ഹാർഡ് ഡിസ്ക്കാണ്, ഇൻറ്റേർണൽ ഹാർഡ് ഡിസ്ക്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യണത് ഒന്നില്ലെങ്കിൽ സീഗേറ്റിനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ വെസ്റ്റേൺ ഡിജിറ്റലിനെ വാങ്ങിക്കാം. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് സീഗേറ്റ് തന്നെയാണ്. കാരണം ഞാൻ സീഗേറ്റിൻ്റെ ഒരു ഹാർഡ് ഡിസ്ക്കാണ് ഞാൻ യൂസ് ചെയ്യണത്. ഏകദേശം 6 വർഷമായി 1 TBയുടെ. ഇതൊരു കുഴപ്പം അങ്ങനെ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 3500 റുപ്പീസ് ആകും, അറൗണ്ട് 3500 റുപ്പീസ്. അത് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ അറിഞ്ഞുകൂടാ. ഇതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് 5700 തോന്നുന്നു, അറിഞ്ഞുകൂടാ കറക്റ്റായിട്ട്. ഇത് 5400 RPM സ്പീഡുള്ളൊരു ഹാർഡ് ഡിസ്ക്കാണിത്. അപ്പോൾ ഇതൊക്കെ മതിയാവും നമ്മുടെ സ്റ്റോറേജിനൊക്കെ ആയിട്ട്.
പിന്നെ വേണ്ടത് ഒരു ഗ്രാഫിക്സ് കാർഡാണ് നമുക്ക് ഇതിൽ മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യണത് GTXൻ്റെ 1615 സൂപ്പറാണ് ഞാൻ സജസ്റ്റ് ചെയ്യണത്. ഞാനത് എൻ്റെ കസിൻ്റെ അടുത്തുണ്ട്. അവിടെ എനിക്കിത് അറിയാം, കണ്ടിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യണത് ഒന്നില്ലെങ്കിൽ ജിഗാബൈറ്റിൻ്റെ വാങ്ങിക്കുക, അല്ലെങ്കിൽ അസ്യൂസിൻ്റെ വാങ്ങിക്കുക. അത് നിങ്ങളുടെ ഇഷ്ടം. അത് കുറേ എഡിഷനൊക്കെ ഉണ്ട്. ഓവർക്ലോക്ക്ഡ് എഡിഷൻ ഉണ്ട്, പിന്നെ സാധാരണ ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ സജസ്റ്റ് ചെയ്യണത് ജിഗാബൈറ്റ് വാങ്ങിക്കാനാണ്. അപ്പോൾ ജിഗാബൈറ്റിന് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വാങ്ങിക്കുക, അല്ലെങ്കിൽ അസ്യൂസിൻ്റെ വാങ്ങിക്കുക, അല്ലെങ്കിൽ MSIയുടെ വാങ്ങിക്കുക. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഇതിൻ്റെയൊക്കെ പ്രൈസ് ഇത്തിരി ചെറിയ ഡിഫറൻസൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കുക. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഇതിൻ്റെ പവർ സപ്ലൈ ആണ്. പവർ സപ്ലൈ ഇല്ലെങ്കിൽ ഇതൊന്നും വർക്കാവില്ല. അപ്പോൾ ഞാൻ ഇത് സജസ്റ്റ് ചെയ്യുന്നത് ഒരു 550 വാട്ട്സിൻ്റെ ഒരു പവർ സപ്ലൈ ആണ്. നമുക്കതിന് കൂടുതലൊന്നും വേണ്ട. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണം വെച്ചാൽ വല്ല ഫാനൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ മാത്രം കൂടിയതൊക്കെ എടുത്താൽ മതി. ഒരു 500 വാട്ട്സിൻ്റെ PCU ആയാലും മതി. അപ്പോൾ ഞാൻ കുറച്ച് ഏരിയയുടെ ഒരു പവർ സപ്ലൈ സജസ്റ്റ് ചെയ്യണത്. ഇതല്ലെങ്കിൽ നിങ്ങളുടെ ഏത് ബ്രാൻഡഡ് ആയാലും മതി. ഞാൻ ഇന്ന ബ്രാൻഡഡ് എന്ന് പറയണമെന്നില്ല. അപ്പോൾ പവർ സപ്ലൈ ഒക്കെ വാങ്ങിക്കുമ്പോൾ എത്ര വർഷം നിൽക്കുന്നു നമുക്ക് അറിഞ്ഞുവിടാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ക്യാബിനറ്റാണ്. അത് ക്യാബിനറ്റ് എന്ന് പറയുമ്പോൾ ഗെയിമിംഗ് ക്യാബിനറ്റ് ഉണ്ട്, പിന്നെ ഡിസൈൻ ഇല്ലാത്ത ക്യാബിനറ്റൊക്കെ ഉണ്ട്. അപ്പോൾ വില കുറഞ്ഞതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ നോക്കാം. കാരണം എല്ലാവർക്കും ഒരേ ടേസ്റ്റ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എന്തായാലും കുറേ പ്രൈസ് കൂടിയതുണ്ട്, കുറഞ്ഞതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനോട് ഞാൻ അങ്ങനെ വലിയ താല്പര്യം കാണിക്കുകയൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഒരു PC ബിൽഡിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതേപോലെ ഇതിനോടൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് എത്തിച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാം. ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ഇറ്റ്സ് മീ മണിക്കുട്ടൻ സൈനിങ് ഓഫ്.